ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ പേര് ഇടയ്ക്കിടയ്ക്ക് റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഈ സാരിയും റോസുവിൻ്റെയും ഒരു റുട്ടീൻ വീഡിയോ. കാരണം അതിലിങ്ങനെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി കുട്ടികൾക്കും ആ ഒരു മോട്ടിവേഷനാണ് വീട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ സമയം ഇപ്പോൾ 7:30 ആയി. അവർ ഒരു 7:15 ആയപ്പോൾ എഴുന്നേറ്റു. പുറത്ത് ഇത്തിരി തണുപ്പ് പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, അപ്പോൾ നല്ല ചൂട് പോലെ എനിക്ക് ഫീൽ ചെയ്യണേ. അപ്പോൾ ഈസി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പഠിക്കാനായിട്ട് ഇരിക്കുകയാണ്. അവൾക്ക് 8 മണിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഗൂഗിൾ മീറ്റ്. അപ്പോൾ അതിന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞപ്പോൾ അവൾക്ക് പണി കിട്ടി. അത് കാരണം അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും റോസും കൂടെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചായയൊക്കെ കുടിച്ച് പതിവ് പോലെ ബുക്കൊക്കെ വായിക്കലും ആക്ടിവിറ്റീസ് ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 8 മണിക്ക് അവളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 9 മണി വരെ ക്ലാസ്സൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഞാൻ ഒരു 8 മണി കഴിഞ്ഞ് 8:15 എഴുന്നേറ്റ് പോകും. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാലത്തേക്കൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവളിരുന്ന് ക്ലാസ് കണ്ടോളും, കൂടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. റോസ് കൂടി ഇരുന്ന് തനിയെ ഇരുന്ന് എന്തെങ്കിലും വരയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നോളും. പക്ഷേ റോസുവിന് പൊതുവെ ഒറ്റയ്ക്കിരുന്ന് കളിക്കാൻ അത്ര ഇഷ്ടമില്ല കേട്ടോ, ആരെങ്കിലും കൂടെ വേണം സംസാരിച്ചിരിക്കാൻ. അപ്പം ഞാനപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കാര്യമൊക്കെ റെഡിയാക്കി. ഇഡ്ഡലിയും തക്കാളി ചമ്മന്തിയുമായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ബ്രേക്ക് എടുത്ത് പിന്നെ 10 മണിയാവുമ്പോൾ ഞാൻ 2 പേരുടെയും കൂടെ ഇരുന്ന് ഇസ തന്നെ ഇരുന്ന് പഠിച്ചോളൂ, ഒന്ന് ഡൗട്ട്സ് ക്ലിയർ ചെയ്താൽ മതി. റോസുവിൻ്റെ കൂടെ ഇരുന്ന് പഠിപ്പിക്കാനുള്ളത് പഠിപ്പിക്കുക, ഹോം വർക്ക്സ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യണം. അപ്പോൾ കുറച്ച് ദിവസത്തെ ഹോം വർക്ക് റോസിൻ്റെ ഇത്തിരി പെൻഡിങ് ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അവൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അപ്പോൾ അത്രയും നമ്മൾ ഇത്തിരി കൂടിയൊക്കെ പറഞ്ഞു കൊടുക്കണം. ക്ലാസ്സിലിപ്പോൾ കേട്ടു എന്ന് വെച്ചിട്ട് വീഡിയോ ക്ലാസ് കണ്ടാലും അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റൊക്കെ കണ്ടാലും കൃത്യമായിട്ടത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് ആയാലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ തന്നെയല്ലേ അവർക്കറിയുള്ളൂ. അപ്പോൾ പഠിപ്പിക്കുകയാണ് ഇരുത്തിയിട്ട്. നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യണം. കണ്ട I am standing near a chair. I am a black kitten. I am standing near an umbrella. I am a brown kitten. I am sitting under a table. 3 kittens are there. What are the kittens doing? എന്താണ് kittens? ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് നല്ല ക്ഷമ വേണം. എനിക്ക് പൊതുവേ ക്ഷമ കുറഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ റോസുവിന് പിന്നെ കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നുള്ളൂ. പക്ഷേ എഴുതണ സമയത്താണ് കുറേ എഴുതാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ദേഷ്യം വരും. അല്ലെങ്കിൽ എഴുതി പഠിക്കാനൊക്കെ പറയില്ല, അതാണ് ഇഷ്ടം. നോട്ട്സ് എഴുതാൻ കുഴപ്പമില്ല, പക്ഷേ എഴുതി പഠിക്കാൻ പറഞ്ഞാൽ ഈ ചില നേരത്തെ ഇത്തിരിയൊക്കെ ഒരു ദേഷ്യം പിടിക്കും കേട്ടോ. അപ്പോൾ ഇസയ്ക്കാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ പൈപ്പർ ഓഫ് ഹാംലിൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറിയാണ് പഠിക്കുന്നത്. ചില സമയത്ത് ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഇപ്പോൾ ചാപ്റ്റേഴ്സ് കാണിക്കുമ്പോൾ കുട്ടികൾ പറയും ഞങ്ങൾ ഈ ചാപ്റ്റർ പഠിക്കണേ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവളിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഇംഗ്ലീഷിലൊക്കെ വേർഡ്സ് വല്ല ടഫുള്ളതൊക്കെ വന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. പിന്നെ ഇംഗ്ലീഷ് മലയാളമൊക്കെ ഇപ്പോൾ കുറേ എഴുതാനായിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്താലേ നടക്കൂ. അപ്പോൾ അതിങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം. ഒറ്റയ്ക്ക് അങ്ങോട്ട് ഫുൾ പഠിക്കണ പോലെ ആയിട്ടില്ല, ഒന്ന് ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ അങ്ങനെ അവർ പഠനം കാര്യങ്ങളൊക്കെ ആയിട്ട് തുടർന്ന് പോകുമ്പോഴേക്കും പിന്നെ എനിക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ അമ്മച്ചിയും ഞാനും കൂടി ഭക്ഷണം വയ്ക്കണല്ലോ. അപ്പോൾ ഞാൻ പോവും. ബാക്കി നേരം അവരെഴുതലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. ഒരു 11:30 ആകുമ്പോഴേക്കും ഏതാണ്ട് അതൊക്കെ അവസാനിപ്പിച്ച് നിർത്തും. അപ്പോഴേക്കും എൻ്റെ പണികൾ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. എന്താണ് കഴിക്കുന്നത്? ഒരാൾ പുളി ഒട്ടും ഇഷ്ടമില്ലാത്ത ആളും ഒരാൾ പുളി ഭയങ്കര ഇഷ്ടമുള്ള ആളും. അമ്മയും പണ്ട് ഇങ്ങനെയായിരുന്നു. ഇപ്പം എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ പണ്ടൊക്കെ അമ്മ ഇങ്ങനെ പുളി എടുത്ത് ഇങ്ങനെ കഴിച്ച് പല്ല് പുളിക്കും, പുളിപ്പിക്കണ വരെ കഴിക്കും. അത്രയും ചേരാ പല്ല്. റോച്ചിപ്പോൾ കഴിക്കാൻ പോണത് ഈ സാധനം. അപ്പോൾ എൻ്റെ അടുക്കളയിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ അവർ TV വെച്ച് കാർട്ടൂൺ കാണുകയോ എന്തെങ്കിലുമൊക്കെ കണ്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനപ്പോഴേക്കും നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് അയില ഫ്രൈ ചെയ്തതും പിന്നെ സാമ്പാറും കായ കൊണ്ടുള്ള ഉപ്പേരിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് സവാളയും നാരങ്ങയും വെച്ചിട്ട് അതിങ്ങനെ പിഴിഞ്ഞിട്ട് ആ സവാളയും കൂടെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ലഞ്ച് കഴിഞ്ഞു.
അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നു. സമയം 2 മണിയായി. അപ്പോൾ ചില ദിവസം ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ ഉറങ്ങും. ചില ദിവസം എന്തെങ്കിലുമൊക്കെ നോട്ട്സ് എഴുതാനൊക്കെ ചിലപ്പോൾ അവരിയ്ക്കും. ചിലപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് പൊതുവേ ഒരു മടി പിടിച്ച സമയമാണ്, പ്രത്യേകിച്ച് വീട്ടിലുണ്ടാകുമ്പോൾ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ക്രാഫ്റ്റ്, അവർക്ക് കുറച്ച് നേരം ഒന്ന് ടൈം പാസിന് വേണ്ടിയിട്ടൊരു ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ കൈ വെച്ചിട്ട് എൻ്റെ കൈയുടെ ഡിസൈൻ അങ്ങനെ വരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ കൈൻ്റെ വരലും എനിക്ക് നഖമില്ല, അപ്പം നഖത്തിൻ്റെ ഡിസൈനും കൂടി വരച്ചു കൊടുത്തു. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ അവർക്കൊരു നെയിൽ ആർട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം പോലെ, അതായത് ഈ പിക്ചറുമുള്ള നഖം ഉണ്ടല്ലോ, നഖത്തും അവർക്ക് ഡിസൈനൊക്കെ വരച്ച് കളർ ചെയ്യാനൊക്കെ ആയിട്ട് ഒരു രസമാണല്ലോ അങ്ങനെ കളിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരയ്ക്കുന്നത്. അപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ട് 2 പേപ്പർ എടുക്കാം, എന്നിട്ട് നമ്മൾ 2 പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറിന് ഫോൾഡ് ചെയ്താലും മതി, പ്രശ്നമില്ല. എന്നിട്ട് നമ്മൾ കൈവിരലിത്തിരി അകത്തി വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് വിരലിങ്ങനെ ഡിസൈനിൽ വരച്ചു കൊടുത്തിട്ട് നഖം വേണമല്ലോ, അപ്പോൾ കുറച്ച് കൂട്ടി വരച്ചു കൊടുക്കുക നിങ്ങൾ. ഓക്കെ, നിങ്ങൾക്ക് നഖം എത്രത്തോളം നീളം വേണം അത്രത്തോളം വരയ്ക്കുക. അപ്പോൾ ഞാനത് ഫുൾ ഡേ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നല്ല നീറ്റായിട്ട് അത് കട്ട് ചെയ്ത് എടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാട്ടർ പ്രൂഫൊക്കെ ആക്കണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ അത്രയ്ക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് പോയൊന്നുമില്ല. പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ആ നേരത്ത് പറഞ്ഞ മാതിരി കളിക്കാനായിട്ട് ഇഷ്ടമായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറേ പണിയാനൊന്നും പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ അത് കഴിഞ്ഞ് ബ്ലാക്ക് സ്കെച്ച് ഉപയോഗിച്ച് വരച്ച് കൊടുക്കണം. അപ്പോൾ റൈറ്റ് ഹാൻഡും ലെഫ്റ്റ് ഹാൻഡും വരുന്ന രീതിയിൽ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. 2 കൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സെറ്റ് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസയ്ക്കുള്ളത് ഇസ തനിയെ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Hello, welcome to nail salon. I want a strawberry design on my nails. Okay. അപ്പോൾ ഇങ്ങനത്തെ ഗെയിംസൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിൽ ചോദിക്കുക അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തൊക്കെയാണ് അതിന് മറുപടികൾ പറയേണ്ടതെന്ന് കുറച്ചുകൂടി പഠിക്കാൻ പറ്റും. നല്ല ക്രിയേറ്റീവായിട്ട് പടങ്ങൾ വരയ്ക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കും, പിന്നെ അവരുടെ ബോറടിയും മാറും. അതുപോലെ തന്നെ ഇതിപ്പം ഞാൻ ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ, നിങ്ങൾക്ക് ഇതിലും സൂപ്പറായിട്ട് ഇനി ഗ്ലിറ്റേഴ്സും അല്ലെങ്കിൽ ഷെല്ല്, മുത്തുകൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നകത്തുമ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യണം, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് നമുക്ക് അതുമ്പോൾ കൊടുക്കാം. അപ്പോൾ അത് കുട്ടികൾക്കും നല്ല സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. I love this design. Thank you. I would like to do some Malayali on my hands. Okay. ഇനി ഈ ഒരു ഐഡിയ മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് ഇനി മൈലാഞ്ചി ഇട്ട് കൊടുക്കണം കൈമേന്നുണ്ടെങ്കിൽ അങ്ങനെയും ഡിസൈൻ വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫേസ് വരച്ചു കൊടുക്കുക, കണ്ണും മൂക്കും ചുണ്ടൊക്കെ വരച്ചിട്ട് അതുമേ നിങ്ങൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇസതേ അവൾ സ്വന്തമായിട്ട് അവളുടെ കൈ തന്നെ വരച്ച് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നോക്കാം. Hello ma'am, welcome to Isa's nail salon. Hi, I would like to have my nail shaped and I want to paint the new trending design. Of course ma'am. അപ്പോൾ ഈ ഇസ കൈ ഇങ്ങനെ വരച്ചപ്പോൾ അവൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ നഖം ഇങ്ങനെ തോന്നിയ പോലെയൊക്കെ വരച്ചിരിക്കണം, കറക്റ്റ് ഷേപ്പിലല്ല. അപ്പോൾ അതായത് നഖം ഷേപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത്. അപ്പോൾ അവൾ ആദ്യം കത്തര വെച്ച് നഖമൊക്കെ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അവൾ അതുമേ എക്സ്റ്റൻഷൻസ് പോലെ നഖത്തുമ്പോൾ നമ്മളിങ്ങനെ ചിലർ വെക്കാണ്ടില്ലേ, നഖത്തിൻ്റെ മുകളിൽ വേറെ നഖം പോലെ വെച്ചിട്ട് നമുക്ക് നഖം അത്ര ചെറിയ നഖമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അവൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ നെയിൽ എക്സ്റ്റൻഷൻ പോലെ ഉണ്ടാക്കിയിട്ട് അവൾ അതുമേക്ക് ഗ്ലൂ വെച്ചിട്ട് അത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. വേറെ നഖം പോലെ വലുത് വെച്ച് കൊടുത്ത് അതുമ്പോൾ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Wow, the extensions are amazing. Thank you ma'am. I would like to have my nails painted. Of course, which design you want? I want the frozen cartoon design. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കാര്യവും ചെയ്യാം. എക്സ്റ്റൻഷൻ പോലെ ചെറിയ ചെറിയ പീസ് നമ്മൾ വരച്ചില്ലെന്നാക്കാം. അതുമ്പോൾ പല പല ഡിസൈനുകൾ വരച്ച് വെച്ചിട്ട് അളവിന് വരച്ച് വെച്ചിട്ട് അതും നമുക്ക് മാറി മാറി ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ചെയ്ത് കാണിച്ചത്. അപ്പോൾ നമ്മൾ ഫ്രോസൺ എന്ന് പറഞ്ഞാൽ കാർട്ടൂണിൻ്റെ ഡിസൈനിൽ ഇൻസ്പയർഡ് ആയിട്ടൊരു ബ്ലൂ ഡിസൈനാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. The frozen nail art is amazing. Thank you ma'am. Okay, I will come next time. അങ്ങനെ നമ്മുടെ ഫൈനലായിട്ട് ഫ്രോസൻ്റെ ആ ഡിസൈൻ ഉള്ളതും പിന്നെ അവൾ വേറൊരു കൈ വരച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ക്വയർ ഷേപ്പിലാണ് നഖം കട്ട് ചെയ്തത്. എന്നിട്ട് അതും ഡിസൈൻ ചെയ്ത് നല്ലതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും ചെയ്തത് നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ അമ്മാമ്മയും ഇസക്കുട്ടിയും കൂടിയിട്ട്
പൊട്ടറ്റോ വട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് പൊതുവേ കുക്കിങ്ങിനോട് ഒരു ഇഷ്ടമുള്ള കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കും ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ 4 മണിക്ക് ചായ പലഹാരത്തിന് നമ്മൾ കൊണ്ടിരിക്കുകയാണ് പൊട്ടറ്റോ ബോണ്ടയും പിന്നെ സർവത്ത ഞങ്ങളത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഉണ്ടാക്കിയില്ല, നാരങ്ങ സർവത്ത് ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ 4 മണിക്കത്തെ ചായ പലഹാരം ഞങ്ങൾ 4:30 കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിച്ച് വന്നപ്പോൾ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് നേരം പോയില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ റൂസുവിന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവൾക്ക് പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും അതിന് പോകാനുള്ള ടൈമായി. ഈ പറഞ്ഞ പോലെ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത് സാധാരണ സ്കൂളിൽ പോകണ പോലെ അല്ലല്ലോ, വീട്ടിൽ തന്നെ ഇരുന്നിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ട് ഇത് കഴിഞ്ഞ് അതിന് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് പുറത്ത് കളിക്കാനൊന്നും കാര്യമായിട്ട് നേരമൊന്നും കിട്ടിയൊരു ദിവസമായിരുന്നില്ല. കുറച്ച് തുണികൾ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ് എടുക്കുള്ളൂ. ഞങ്ങൾ 3 പേരും കൂടി നിന്നാൽ പെട്ടെന്ന് കഴിയും. എനിക്കാണെങ്കിൽ പൊതുവേ തുണി മടക്കൽ എത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല. അപ്പോൾ അവർ കാർട്ടൂണോ അതിൻ്റെ ഫോണിൽ ഒരു കാർട്ടൂൺ എന്തോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ അത് കാണലുമായി തുണി മടക്കലും ആ ഒരു പണി കഴിയൂല. അപ്പോൾ അങ്ങനെ ബോറിംഗ് ആയിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ സാധാരണ ഞാനായാലും വല്ല സിനിമ റിവ്യൂയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അതൊക്കെ കേട്ടിരുന്നിട്ടാണ് ഇങ്ങനത്തെ ജോലികൾ അപ്പോൾ ചെയ്യണതേ അറിയില്ല, പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ കുറേ തുണി മടക്കാനുണ്ടാവുന്ന ദിവസത്തെ അധികം തുണികൾ ഉണ്ടായിരുന്നില്ല, ശരിക്കും പറഞ്ഞാൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഡാൻസും കളികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഏതാണ്ട് 6 മണി കഴിഞ്ഞു. അപ്പോൾ അവർ 2 പേരും കൂടിയിട്ട് പാല് നമ്മൾ ഉച്ചയ്ക്ക് ചായയൊന്നും കുടിച്ചില്ലല്ലോ, എന്താ പറയുക, ഇവർ പാല് കുടിക്കാറ് സാധാരണ, അതൊന്നും കുടിക്കാത്ത കാരണം അവർ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴവും പാലും കുറച്ച് പഞ്ചസാരയും പിന്നെ ഇത്തിരി ബോൺവിറ്റയുടെ പൗഡറും കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ട് കുറച്ച് കശുവണ്ടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മതി. അത് ചേർത്തോട്ട് നന്നായി അടിച്ചെടുത്തിട്ടാണ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി. അപ്പോൾ ലാസ്റ്റ് ബോൺവിറ്റ ഇത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബോൺവിറ്റ് ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ഇങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, പൗഡറായിട്ട് ഇട്ടാൽ മതി. നമ്മൾ നന്നായി അലിഞ്ഞോട്ടേ വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ മിൽക്ക് ഷേക്കും കൂടി കുടിച്ചപ്പോൾ നല്ലൊരു എനർജിയും കിട്ടി. ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. അത് കഴിഞ്ഞ് പോയി ഫ്രഷൊക്കെ ആയിട്ട് വന്നപ്പോൾ ഹെയർ ഓയിലിങ്ങും കാര്യങ്ങളും മുടിയിലെ എണ്ണ തേക്കലും ഇതൊക്കെ രാവിലെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിച്ചിട്ടുണ്ട്. തല കുളിക്കും, വൈകിട്ട് ജസ്റ്റ് ഫ്രഷ് ആവാത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഇതേ പഠിക്കാനായിട്ടിരിക്കുകയാണ്. പ്രയറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഠിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സാധാരണ വൈകുന്നേരം ആകുമ്പോൾ ഹോംവർക്കൊന്നും ചെയ്യാനുണ്ടായിരിക്കില്ല. പകൽ ഹോംവർക്കും കാര്യമൊക്കെ നിർബന്ധമായിട്ട് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത്രയും പറ്റില്ലെങ്കിൽ മാത്രമേ വൈകുന്നേരത്തേക്ക് വെക്കാറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഇരുന്ന് റിവിഷൻ ചെയ്യലാണ് സാധാരണ. പഠിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, അങ്ങനെയൊക്കെ. ചില ദിവസം വൈകുന്നേരം പഠിക്കാത്തിരി മടിയാണ്, അപ്പോൾ അങ്ങനെ പോവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഡിന്നർ കഴിച്ചു. ഡിന്നർ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു കുഞ്ഞൊരു കഥ വായിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം വായിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് ഉറുമ്പ് കൊട്ടാരം. അപ്പോൾ വായിക്കാട്ടാ. അമ്മക്കുട്ടിക്ക് അമ്മാവൻ പിറന്നാൾ സമ്മാനമായി കൊടുത്തത് എന്തെന്നോ? ഒരു ഉഗ്രൻ ലെൻസ്. ലെൻസ് കൊണ്ട് ചുറ്റുമുള്ള എല്ലാത്തിനെയും നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ അവളുടെ പ്രധാന ജോലി. ഇലകൾ, പൂക്കൾ, കുറിഞ്ഞിപ്പൂച്ചയുടെ മീശ. അങ്ങനെ ലെൻസുമായി നടന്ന് നടന്ന് അവൾ ഒരു കാട്ടിലെത്തി. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ചോദ്യം. ഹേയ്, ഒന്നിങ്ങ് വന്നേ, അതിലൂടെ എന്നെ ഒന്ന് നോക്കാമോ? അമ്പട ഉറുമ്പച്ച, നീ ആള് കൊള്ളാമല്ലോ. അമ്മുക്കുട്ടി ലെൻസിലൂടെ ഉറുമ്പിനെ നോക്കാൻ തുടങ്ങി. ഉറുമ്പ് വലുതാകാൻ തുടങ്ങി. വളർന്നു വളർന്നു വലുതായി. അയ്യോ, ഉറുമ്പ് വലുതായപ്പം അമ്മുക്കുട്ടി ചെറുതായി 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 ഇത്തിരിയായി. അയ്യോ, ഞാൻ ആകെ ചെറുതായല്ലോ, ഇനി എന്തു ചെയ്യും? സാരമില്ലെന്നേ, ഞങ്ങളുടെ ലോകമൊക്കെയൊന്ന് ചുറ്റി കണ്ടിട്ട് പോവാം, ഉറുമ്പ് പറഞ്ഞു. അങ്ങനെ അമ്മുക്കുട്ടി ഉറുമ്പുകളുടെ ലോകത്തേക്ക് യാത്രയായി. ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. കൊട്ടാരമോ? ഇതൊരു മാളമല്ലേ? നിങ്ങൾ വിവരമില്ലാത്ത മനുഷ്യരാ അങ്ങനെ പലതും പറയും. ഇത് കൊട്ടാരം തന്നെയാ. ഓ, സമ്മതിച്ചു. അല്ല, കൊട്ടാരത്തിൽ രാജാവില്ലേ? രാജാവില്ല, റാണിയാണുള്ളത്. വരൂ, കാണിച്ചു തരാം. അതാണ് ഞങ്ങളുടെ റാണി. ഭയങ്കര ഗമയാണല്ലോ. പിന്നെ ഗമയില്ലാതിരിക്കുമോ?
റാണിയാണ് ഞങ്ങളുടെയൊക്കെ അമ്മ. ഇവർ വേലക്കാർ. ഇവർ രാപ്പകലില്ലാതെ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നു. ഭക്ഷണം ശേഖരിക്കുന്നതും കൂടുണ്ടാക്കുന്നതും കുഞ്ഞുങ്ങളെ പോറ്റുന്നതുമെല്ലാം ഇവർ തന്നെ. ഓ, കഠിനാധ്വാനികൾ തന്നെ, അമ്മുക്കുട്ടി പറഞ്ഞു. ആരാണ് ഈ മടിയന്മാർ? ഓ, അവറ്റ ഇവിടത്തെ ആണുങ്ങളാ, കുഴി മടിയന്മാരാ. ഭക്ഷണ സമയത്ത് മാത്രമേ ദേഹം അനക്കൂ. ആരാണ് അനുവാദമില്ലാതെ അകത്ത് കടന്നത്? അയ്യോ, പേടിക്കേണ്ട, ഇവർ ഞങ്ങളുടെ പട്ടാളക്കാരാണ്. ഏയ്, ഇവൾ നമ്മുടെ. ഞാനൊന്ന് റാണിയെ കണ്ടിട്ട് വരാം. ദൂരെയൊന്നും പോകരുതേ, പെട്ടെന്ന് വരണേ. ആ പെൺകുട്ടി ആളത്ര ശരിയല്ല, നമുക്ക് അവളെ തുരത്താം. നീ ഉറുമ്പുകളുടെ ലോകത്തേക്ക് കടക്കും അല്ലേ? നിന്നെ ഇന്ന് ഞങ്ങൾ ശരിയാക്കും. നിൽക്കവിടെ. അയ്യോ, രക്ഷിക്കണേ. അമ്മുക്കുട്ടി ഓടി ഓടി അവളൊരു തോടിന്റെ കരയിലെത്തി. ഇവിടെ വെള്ളമായത് ഭാഗ്യം. തോട് മുറിച്ചു കടന്നതും അവൾ വളർന്നു വളർന്നു വലുതായി. അമ്മുക്കുട്ടി ലെൻസുമായി വീട്ടിലേക്ക് ഓടി. ഈ കുട്ടി കണ്ട സ്വപ്നാവൂലേ? അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇതിൽ എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞോളൂ. എനിക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടമായത് ആ നെയിൽ ആർട്ട് പോലെ ഉണ്ടാക്കിയിട്ടൊക്കെ വരച്ചില്ല, ഡിസൈൻ ചെയ്ത്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്കതിൽ കുറേ മോഡൽ ട്രൈ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്കത് നല്ല അടിപൊളിയായിട്ട് വന്നു, നല്ല ഒറിജിനാലിറ്റി തോന്നി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോയിൽ വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.